ഹലോ ഹലോ ഏട്ടാ. ആ പറ. ഞാനൊന്ന് ഉത്സവത്തിന് പോയിക്കോട്ടെ. അതടക്കട്ടെ. അല്ല എൻ്റെ ഇൻസ്റ്റയിൽ ഏതൊക്കെയോ റീല് കൊളാബ് ചെയ്തിട്ടുണ്ടല്ലോ ആരൊക്കെയോ. അണക്കാരണല്ലേ അമ്മാരി ഫോട്ടോസും വീഡിയോസും ഒന്നും ഇടുന്നത് ഇഷ്ടമല്ലാന്ന് അവരോട് പറഞ്ഞാലേ ഇനി കൊളാബിക്കാനൊന്നും വരണ്ടാന്ന്. ആ അല്ല ഉത്സവത്തിന്റെ കാര്യം. എനിക്ക് ഉത്സവത്തിന് പോകാണ്ട്. ഞാൻ പോകാൻ നിൽക്കുക. തിരക്കുണ്ടോ? ഇല്ല, ഞാനിപ്പോൾ അതിൻ്റെ അടുത്തുകൂടെ വന്നിരുന്നു. അതിന് മാത്രം തിരക്കൊന്നുമില്ല, ആൾക്കാരൊന്നുമില്ല. ഞാനും വന്നോട്ടെ? വരണ്ട, അത്രേ ഉള്ളൂ. പ്ലീസ്. ഞാൻ ഇതുവരെ ഉത്സവത്തിന് പോയിട്ടില്ല. എനിക്കും അതൊക്കെ ഒന്ന് കാണണമെന്നുണ്ട്. അതിന് മാത്രം കാണാനൊന്നും ഇല്ല ഇവിടെ. നീ വരാൻ നിൽക്കണ്ട. വീട്ടുകാരുടെ കൂടെ അല്ലല്ലോ, ഫ്രണ്ട്സിൻ്റെ കൂടെ അല്ലേ? ആവശ്യമില്ല. കള്ളു കുടിച്ച് കുറക്കണ കുറേ ചെക്കന്മാരുണ്ട്, വേറെ ആരുമില്ല. ശരി, വെച്ചോ. എന്നാ എന്നെ സമ്മതിക്കണം മുത്തേ. ഈ തലേന്ന് അത്രയൊക്കെ അടിച്ചിട്ടും പണിക്ക് പോയല്ലോ. അതിലേക്കല്ല, ബാക്കോട്ട്. എന്താണ് അതിനുള്ളിൽ തപ്പണ്ട മോനെ? എനിക്കറിയാം, എൻ്റെ ഫ്രണ്ട് കയറി ഇരുന്നപ്പോ തന്നെ സാധനൊക്കെ പല വഴിക്കാ വരിക. നീ പിന്നെ വേറെ എവിടെ നിന്നാ ഞാൻ ഷട്ടറായിട്ട് നീക്കിക്കോ? ആരാ ഷട്ടർ നീക്കും? ഞാൻ പ്രശ്നം കഴിഞ്ഞിട്ടേ. ഇങ്ങനെ ഈ കള്ളും കുടിച്ച് കള്ളും വിറ്റ് സ്റ്റാൻഡേർഡ് വേണടാ. ഇത് ഒരു സുഖമില്ല. നമുക്ക് മൊത്തത്തിലൊന്ന് മാറണം, ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ. പ്ലാൻ എന്താ? പ്ലാൻ ഈ നക്ഷത്രമാ രാജമാണിക്യോ അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തൂടെ? എന്റെ കച്ചവടം വേണ്ട, എന്റെ കയ്യിൽ ഉണ്ടാവും. എന്റെ പൊന്നു തുമ്പേശിന് അത്ര വലിയ ഉയരത്തിലൊന്നും എത്തിക്കല്ലേ എന്ന് വെച്ചാ കുറുക്കേട്ടാ. അത് നമ്മളൊന്ന് ആലോചിച്ചിട്ട് ഒന്നും ആലോചിക്കാനില്ല. എന്റെ രാജമാണിക്കും നക്ഷത്രാമി ഇരുതല മൂരി. എടി വേടി മാമന്റെ വർഷപ്പിൽ ഓയിൽ മാറ്റാൻ പോ. ഈ എന്തിനാ ഈ കണ്ട ചെക്കന്മാരൊക്കെ ഫോളോ ചെയ്യാൻ നിൽക്കണത്? ഈ തുമ്പിൻ്റെ നാട്ടിൽ 2-3 ചെക്കന്മാരുണ്ടല്ലോ എന്നെ ഫോളോ ചെയ്യുന്നത്. ഈ തുമ്പിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം എടുത്തതേ പെണ്ണുങ്ങളെ വായ നോക്കാനും പെണ്ണുങ്ങളോട് ചാറ്റ് ചെയ്യാനും. അപ്പം കുട്ടൻ എന്നോട് ചോദിക്കണം, ചേട്ടൻ എന്നെ ഫോളോ ചെയ്തിട്ടുണ്ട്, ഞാനത് ആക്സെപ്റ്റ് ചെയ്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഏട്ടൻ പറയില്ലേ ചെയ്യണോ ചെയ്യണ്ടേന്നുള്ളത്? എങ്ങനെ മ്യൂച്വലി കണ്ട്? മ്യൂച്വലിൽ ഇപ്പോൾ ഒരുപാട് പേരുണ്ടാവും. ഇവരൊക്കെ എന്നെ ഫോളോ ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ആക്സെപ്റ്റ് ചെയ്യണം. അപ്പോൾ ഇവരൊക്കെ ചാറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ ഏട്ടൻ്റെ ഫ്രണ്ട്സിനെ ചോരോട് ചാറ്റ് ചെയ്യാനും പോയി. ഏട്ടൻ എന്തിനാ കുട്ട അങ്ങനെ പ്രഷർ കയറ്റണത്? ഒക്കെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. അൺഫോളോ അല്ല, ബ്ലോക്ക് ചെയ്യും. ഒരു ഇതും വേണ്ട, എൻ്റെ ഫോട്ടോസ് ഒന്നും കാണും വേണ്ട ആരും. കേൾക്കുന്നുണ്ടോ? 1 മിനിറ്റാ, ഒരു കോള് വരുന്നുണ്ട്, ഞാൻ ഇപ്പോൾ വിളിക്കാം. അത് ചെയ്യട്ടോ. ശരി. ഹലോ, പറയൂ. എവിടേക്കാ? ഹലോ, എവിടെ കുറുക്കട്ടാ? എവിടെ പോയി? ഇവിടെ ഉണ്ട്. ഇവിടെ. നമസ്കാരം. നമസ്കാരമുണ്ട്. ഏതൊക്കെയാണുള്ളത് കുറുക്കട്ടാ? തക്കാടിയും കൊണ്ടുമ്പോൾ മാത്രമേ ഉള്ളൂ. എന്താ വില? റമ്മ് 560. 560. എങ്ങനെയാ വേണ്ടത് പൈസ? ഗൂഗിൾ പേ വേണ്ട, കൈയോടെ നടക്കണം സ്റ്റേഷനിലേക്ക്. സാറേ പരിപാടി കല്യാണത്തിന് വാങ്ങിയ സാർ. ഏത് കൂട്ടുകാരൻ്റെ? പറയില്ല സാർ. കൂട്ടുകാരൻ കാണിച്ചേ. ഇവനാണോ?
എത്ര അത് 100 ലക്ഷം 100 ഗൂഗിൾ പേ ചെയ്താ പോരാ? മതി മതി. ആ ശരി ശരി. പിന്നെ ഇടാ ഇവിടെ അടുത്ത് സാധനം കിട്ടാൻ നോക്കും കുപ്പിയടോ. കാരണം ഇന്നലെ 1-ാം തീയതി ഇന്ന് 2-ാം തീയതി ഗാന്ധി ജയന്തി എത്ര വഴി വേണം? ഇതുവഴി പറയ്. കുറുക്കേട്ടൻ അതാരാ? എന്റെ ഫ്രണ്ടാ. അതെ എന്റെ ഫ്രണ്ടാണല്ലേ? എന്റെ ഫ്രണ്ട്. കുപ്പി മാത്രമല്ല. ആ സാറേ വേറെ ഒന്നുമില്ല സാറേ. എടുക്കാം വേറെ സാർ ഫോൺ സാർ സാർ പ്ലീസ് സാർ. ഏട്ടന്റെ ശരിക്കുള്ള പണി എന്താന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഏട്ടന്റെ ഫ്രണ്ട് എന്നെ എല്ലാം പറഞ്ഞതും അതുകൊണ്ട് ഇനി എന്നെ വിളിക്കരുത്. ഞാൻ ബ്ലോക്ക് ചെയ്യാൻ പോവാണ്. ബൈ. എന്നെക്കുറിച്ച് എല്ലാ തെണ്ടിത്തരും അറിയുന്ന കമ്പനിക്കാരെന്ന് പറയുമ്പം ആദ്യം കുറുക്കേട്ടന്റെ കരള് പോയി, ഇപ്പൊ അതേ കുറുക്കേട്ടനും പോയി. അല്ലെങ്കിൽ ഈ കള്ളൊക്കെ വിറ്റുകിടന്ന് എന്ത് കിട്ടാനാ? കണ്ണും പോയി, കരളും പോയി. നിനക്ക് അവൻ്റെ കാര്യങ്ങളൊക്കെ അറിയാലോ മോളെ. അവന് സ്നേഹിക്കാനൊന്നും അറിയില്ല. പാവം എൻ്റെ കുറുക്കേട്ടൻ. അല്ലെങ്കിലും കള്ള് കുടിച്ചും കള്ളും വിറ്റടക്കണ എനിക്കൊക്കെ പെണ്ണേരാനാ. ആ റമീസേ. ആ കുറച്ച് ദിവസമായി. ഓ ശരി ശരി. പണ്ടിൻ്റെ കള്ളും വാങ്ങിയിട്ട് എപ്പോൾ എത്തുന്ന വെച്ച ആൾക്കാരാ. ഇപ്പം എപ്പോൾ ഇറങ്ങി എന്നുള്ള ചോദ്യങ്ങളായി. ഡെലിവറി ബോയ്സിന് ആവശ്യമുണ്ട്. മിന്നൽ മാർട്ട്. മിന്നൽ മാർട്ടെങ്കിൽ മിന്നൽ മാർട്ട്, ഡെലിവറി ബോയ് എങ്കിൽ ഡെലിവറി ബോയ്. പണിയെടുത്തിട്ട് തന്നെ കാര്യം. ഒരു മലരായി മാറി വിരിയുക നീ, ചൊരിയുക നീ ഇതളാൽ കണിമലരാ. ദാഹം ചൊല്ലി പുഴ തേങ്ങും എന്നും കണ്ണിൽ കണ്ണിൽ എന്നും കനിവല്ലയോ.